സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. സങ്കീർത്തനം 47 ഇന്ന് കർത്താവിന്റെ സ്വർഗാരോഹണത്തെ കുറിക്കുന്ന ഒന്നാണ്. ദൈവം കരഘോഷത്തോടെ ആരോഹണം ചെയ്യുന്നുവെന്ന്, പഴയ നിയമങ്ങളുടെ എല്ലാം പൂർത്തീകരണമാണത്, ദൈവം അരുൾ ചെയ്തവ അവിടുന്ന് നിറവേറ്റി, അതെത്ര അസാധ്യമെന്ന് നാം കരുതുമ്പോൾ പോലും ദൈവത്തിന്റെ അന്തിമ വിജയമാണത് ക്രിസ്തുവിലൂടെ. എഫേസ്യർ 1:20-21. 5-ാം നൂറ്റാണ്ടിൽ മഹാനായ വിശുദ്ധ ലിയോ പാപ്പ പറഞ്ഞു, ക്രിസ്തി അസെൻസിയോ നോസ്ത്ര പ്രോവെക്സിയോ. ക്രിസ്തുവിന്റെ സ്വർഗാരോഹണം നമുക്കെല്ലാം ഉന്നതിക്കും പുരോഗതിക്കും കാരണമായി എന്ന്. നാം ഈ ദിവസങ്ങളിലെല്ലാം ധ്യാനിച്ചു വരുന്നത് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നിന്നാണ്. ആ ഗ്രന്ഥം ആരംഭിക്കുന്നത് തന്നെ ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തെ ആധാരമാക്കിക്കൊണ്ടാണ്. അങ്ങനെ ആ ഗ്രന്ഥം സുവിശേഷത്തിന് തുടർച്ചയായി മാറുന്നു. സ്വർഗവും ഭൂമിയും സമന്വയിക്കുന്ന സ്വർഗാരോഹണം എന്ന ദിശാസന്ധിയിൽ ക്രിസ്തുവിന്റെ ഭൗതിക ശരീരം ശിഷ്യരുടെ ക്രിസ്തു സാന്നിധ്യമായി മാറുന്നു. നാഥന്റെ ശരീരം സഭയിൽ വിളങ്ങുന്നു എന്നർത്ഥം. വിശുദ്ധ ലയോ പാപ്പ പറഞ്ഞതോർത്താൽ സഭയുടെ ഈ ഉന്നതിയും പുരോഗതിയും അത്ര സുഗമമായ വഴികളിലൂടെ ആയിരുന്നില്ല, പക്ഷേ അത് സുനിശ്ചിതമായ വഴികളിലൂടെയായിരുന്നു. സഭയുടെ വേദനകളും ദുഃഖങ്ങളും കയ്പും കണ്ണീരുമെല്ലാം അൽപായുസുകൾ മാത്രമാണ്. ഇന്ന് നാം വചനഭാഗങ്ങളിൽ ഇതെല്ലാം ധ്യാനിക്കുകയാണ്. നമ്മുടെ ആനന്ദം പരിപൂർണമാകുന്നു. ക്രിസ്തു നമുക്ക് നൽകുന്ന ആനന്ദം പരിപൂർണമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ നാം കരഘോഷത്തോടെ നാഥന്റെ സ്വർഗാരോഹണത്തെ മുഖരിതമാക്കുന്നത്. ദുഃഖത്താൽ തലതാഴ്ത്തിക്കൊണ്ടല്ല, അവിടുന്ന് പൊയ്ക്കളയുകയാണെന്ന് വിചാരിച്ചുകൊണ്ട്. നാഥൻ ഒരിക്കലും പോയി മറയുന്നില്ല. നമ്മെ പിരിഞ്ഞ് അവന് പോകാനാകുകയുമില്ല. ഇന്ന് അപ്പോസ്തല പ്രവർത്തനം 18:9-18 കൊരിന്തിലെ യഹൂദർ പൗലോസിനെതിരെ ഒരു പരാതിയുമായി ഗാലിയോ എന്ന റോമൻ ഗവർണറെ സമീപിക്കുന്നു. പണ്ട് ക്രിസ്തുവിനെതിരെ പീലാത്തോസിന്റെ മുൻപിൽ യഹൂദർ ചെന്നതുപോലെ അവർ പറയുകയാണ്, ഇവൻ നിയമവിരുദ്ധമായി ജനത്തെ പുതിയ ആചാരരീതികൾ പഠിപ്പിക്കുന്നുവെന്ന്. നിയമവിരുദ്ധമായി എന്നവർ പറയുമ്പോൾ അത് റോമൻ നിയമത്തെയാണോ യഹൂദ നിയമത്തെയാണോ സംബന്ധിക്കുന്നത് എന്നവർ തെളിച്ചു പറയുന്നില്ല. അത് അവരുടെ ഒരു കുതന്ത്രമാണ്. പീലാത്തോസ് പണ്ട് അങ്ങനെയൊരു തന്ത്രത്തിൽ വീണുപോയി. ഗാലിയോ എന്നാൽ വീഴുന്നില്ല. ഇത് യഹൂദരെ സംബന്ധിക്കുന്ന ചില മതപ്രശ്നങ്ങൾ മാത്രമാണെന്ന് ഗാലിയോയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അതിനാൽ തന്നെ അതിലിടപെടാനോ പൗലോസിനെ വിചാരണ ചെയ്യാനോ അദ്ദേഹം തയ്യാറാകുന്നില്ല. ജനം കലിപൂണ്ട് സിനഗോഗ് അധികാരിയെ ഗാലിയോയുടെ മുൻപിൽ തല്ലിച്ചതച്ചിട്ടും ഗാലിയോ ഇടപെടുന്നില്ല. യൂദരുടെ ആഭ്യന്തര കാര്യങ്ങൾ തന്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഗാലിയോയെക്കുറിച്ച് ചരിത്രം പറയുന്നൊരു കാര്യമുണ്ട്. ഏകദേശം ഒരു വേനൽക്കാലം മാത്രമേ അദ്ദേഹം ഈ ഗ്രീക്ക് പ്രവിശ്യയുടെ അധികാരിയായിരുന്നുള്ളൂ എന്ന്. അദ്ദേഹം രോഗഗ്രസ്തനായി റോമിലേക്ക് മടങ്ങിയത്രേ. ശരീരത്തിന്റെ രോഗമല്ല, ആ സ്ഥലം സമ്മാനിച്ച രോഗമെന്ന്. നോട്ട് എ മാലഡി ഓഫ് ദ ബോഡി ബട്ട് എ മാലഡി ഓഫ് ദ പ്ലേസ് എന്ന് പറഞ്ഞുകൊണ്ട്. കൊറിന്തിന്റെ കോലാഹലങ്ങളെ ഇഷ്ടപ്പെടാത്തതിനാൽ ഗാലിയോയ്ക്ക് ഓടിമറയാം. പക്ഷേ പൗലോസിനും പ്രേക്ഷിതർക്കും അത് സാധ്യമല്ലല്ലോ. സുവിശേഷം മടുത്തും ഭയന്നും ഓടിയൊളിക്കാനുള്ള കാര്യങ്ങളല്ല, കാരണം അത് മനുഷ്യന്റെ കരവേലയോ സന്ദേശമോ അല്ല. നാഥൻ പൗലോസിനോട് പറഞ്ഞിരുന്നു, നീ മിണ്ടാതിരിക്കരുത്, ധൈര്യമായി പ്രഘോഷിച്ചുകൊള്ളുക, ഞാൻ നിന്റെ കൂടെയുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 18:9. എന്നിട്ട് പോലും യഹൂദർ കാണിച്ച ഈ അക്രമത്തിന്റെയും കലാപത്തിന്റെയും നിഴലിൽ പൗലോസ് കുറച്ചുനാൾ മിണ്ടാതെ കഴിയേണ്ടി വരുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 18:18. അത് അവന്റെ വേദനയുടെ ഒരു കനത്ത ഇടവേളയാണ്. നാഥൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, അല്പനേരം നിങ്ങൾ എന്നെ കാണുകയില്ല എന്ന്. ആ ഇടവേളയിൽ ദുഃഖം കനന്തിങ്ങിക്കിടക്കുമെന്നും. എന്നാൽ നാഥൻ ഇന്ന് ആ ദുഃഖത്തിന്റെ ഇടവേളയെ ഒരു ആനന്ദത്തിന്റെ ഭാഷ്യത്താൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. യോഹന്നാൻ 16:20-23. അത് ഗർഭിണിയുടെ പ്രസവ വേദന പോലെയാണ്. അല്പനേരത്തേക്ക് ആ വേദന ആന്തും. പക്ഷേ പിറന്നു വീഴുന്ന കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ അവൾ ഓർക്കുന്നു പോലുമില്ല അല്പം മുൻപ് താൻ ഇത്രയും കഠിന വേദന തിന്നിരുന്നുവെന്ന്. നാഥൻ പറയുന്നു, അതുപോലെ തന്നെ നമ്മുടെ കണ്ണീർ നനവുകൾ ആനന്ദമായി മാറുകയാണ്. ആർക്കും എടുത്തുമാറ്റാൻ കഴിയാത്ത ആനന്ദം, നിത്യമായ ആനന്ദം. ഏശയ്യ 26:17, ഹോസിയ 13:13 മുതൽ, ഏശയ്യ 66:7 മുതൽ, ഇതെല്ലാം പ്രസവ വേദനയെ ഉയർപ്പ് പുതുജന്മവുമായി ചേർത്ത് വായിക്കാറുണ്ട്. ഇന്ന് ലൂക്ക 24:46-46 വാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ക്രിസ്തു ഇതെല്ലാം സഹിച്ചു തന്നെയാണ് മഹത്വത്തിലേക്ക് ഉയർത്തേറിയത്. കരഘോഷത്തോടെ അവൻ സ്വർഗാരോഹണം ചെയ്തത്. നമ്മളും ആ വഴി പോകുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു കാലത്തും നമ്മുടെ കരഘോഷങ്ങൾ നിലയ്ക്കരുത്. ഒരു കാലത്തും